ലിറ്റർ മുതൽ 12 ലിറ്റർ വരെയുള്ള ചാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ 3 ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം. കർണാടകയിലെ ശിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതെ അർജുൻ ഉൾപ്പെടെയുള്ളവർക്കായുള്ള തെരച്ചിൽ നാളെ പുനരാരംഭിക്കാൻ പോകുന്നു. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ ഗംഗാവലി പുഴയിൽ എത്തിച്ചു. ഇന്ന് രാത്രിയോടെ ഡ്രഡ്ജർ ശിരൂരിൽ എത്തിക്കും. പുലർച്ചെ കാർവാർ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട ഡ്രഡ്ജർ രാവിലെ 10:30 അഴിമുഖം കടന്ന് ഗംഗാവലി പുഴയിൽ എത്തിച്ചു. നേരത്തെ ഹൈഡ്രോഗ്രാഫിക് സർവേയിൽ ഒരുക്കിയ സഞ്ചാരപാതയിലൂടെ ടഗ് ബോട്ടിൽ ഘടിപ്പിച്ചാണ് ഡ്രഡ്ജർ കൊണ്ടുവന്നത്. 2 പ്രധാന പാലങ്ങൾ മറികടന്നു വേണം ശിരൂരിൽ എത്തിക്കാൻ. വേലിയേറ്റ സമയത്ത് ഉയരം കുറഞ്ഞ പാലങ്ങൾ മറികടക്കുക സാധ്യമല്ല. അതിനാൽ വൈകിട്ട് വേലിയിറക്കം വരെ കാത്തിരുന്ന ശേഷമായിരിക്കും ഡ്രഡ്ജറിന്റെ മുന്നോട്ടുള്ള നീക്കം. ജലനിരപ്പ് ഉയർന്നിടങ്ങളിലൂടെ വേലിയേറ്റ സമയത്തും ഡ്രഡ്ജർ കൊണ്ടുപോകും. ഇന്ന് രാത്രിയോടെ ഡ്രഡ്ജർ ശിരൂരിലെത്തിക്കും. ഇതിനു മുന്നോടിയായി പുഴയിലെ അടിയൊഴുക്ക് നാവികസേന വീണ്ടും പരിശോധിക്കും. ഗംഗാവലി പുഴയിൽ നാവികസേന അടയാളപ്പെടുത്തിയ സ്ഥലങ്ങളിലെ മണ്ണും കല്ലുകളുമായിരിക്കും ഡ്രഡ്ജർ ഉപയോഗിച്ച് ആദ്യം നീക്കം ചെയ്യുക. ഡ്രഡ്ജർ എത്തിച്ച് മണ്ണും കല്ലുകളും നീക്കം ചെയ്തുള്ള തെരച്ചിലിൽ ഫലമുണ്ടാകുമെന്ന് തന്നെയാണ് ദൗത്യസംഘത്തിന്റെ പ്രതീക്ഷ. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് 3 നോട്ട്സിൽ താഴെ തുടരുന്നു. നിലവിൽ തെരച്ചിലിന് കാലാവസ്ഥ അനുകൂലവുമാണ്. ശിരൂരിൽ നിന്ന് സജിൽ ഗുരുവായൂരിനൊപ്പം അരുൺ പൂപ്പറമ്പ 24. എന്തായാലും അർജുനെ ജീവനോടെ രക്ഷിക്കുക എന്ന നമ്മുടെ വലിയ പ്രതീക്ഷയൊക്കെ എന്നോ അസ്തമിച്ച മട്ടാണ്. പക്ഷേ അർജുന്റെ വണ്ടിക്ക് ഒരു വലിയ ട്രക്കൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എന്ത് സംഭവിച്ചു എന്ന ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുന്നു. ഏറ്റവും ചുരുങ്ങിയ പക്ഷം അർജുന്റെ വീട്ടുകാർക്ക് അർജുൻ എന്ത് സംഭവിച്ചു എന്നറിയാനുള്ള 100% അവകാശമുണ്ട്. അത് ഈ പരിശോധനയിലെങ്കിലും സാധ്യമാകട്ടെ എന്ന് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.